ഭദ്രം ഓർഗാനിക്സിന് കാർഷിക ശ്രേഷ്ഠ പുരസ്കാരം സമ്മാനിച്ചു. കോവിഡ് മഹാമാരി പടർന്നു പിടിക്കും മുൻപേ തന്നെ കാർഷിക മേഖലയിൽ സ്വയം പര്യാപ്തത കൈവരിക്കുന്നതിനു വേണ്ടി ശ്രദ്ധേയമായ പ്രവർത്തനങ്ങൾ ആരംഭിച്ച സർവതോഭദ്രം ഈ നാടിന് മാതൃകയായി മാറിയിരിക്കുകയാണ്. താനി ഗ്രാമപഞ്ചായത്തിലും സമീപ പഞ്ചായത്തുകളിലും തരിശായി കിടന്നിരുന്ന ഏക്കർ കണക്കിന് ഭൂമി കൃഷിയോഗ്യമാക്കി നെല്ലും പച്ചക്കറികളും ഫലവൃക്ഷാദികളും ജൈവ രീതിയിൽ കൃഷി ചെയ്യുകയും വിഷരഹിത പച്ചക്കറിക്ക് വിപണന കേന്ദ്രങ്ങൾ ഒരുക്കിയും കാർഷിക മേഖലയ്ക്ക് പുതിയ ഉണർവ് നൽകിയതിനാണ് കർഷക കോൺഗ്രസ് ഈ പുരസ്കാരം നൽകിയത്. ഏറെ സന്തോഷമുള്ള ഒരു നല്ല ചടങ്ങിലാണ് നമ്മൾ ഒത്തുകൂടിയിട്ടുള്ളത്. കോവിഡിന്റെ പശ്ചാത്തലത്തിൽ ഇങ്ങനെ ഒരു ചടങ്ങുകളൊന്നും സംഘടിപ്പിക്കാൻ പാടില്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ എന്തായാലും സർക്കാർ നിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട് സാമൂഹ്യ അകലം പാലിച്ചുകൊണ്ട് ശക്തമായ പ്രതിരോധ പ്രവർത്തനങ്ങളുമായി നമ്മളൊക്കെ മുന്നോട്ട് പോകും. ഓരോ ദിവസവും വരുന്ന വാർത്തകൾ നമ്മളെയൊക്കെ സത്യത്തിൽ ഞെട്ടിപ്പിക്കുന്ന രീതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. രോഗാവസ്ഥയിലുള്ള ആളുകളുടെ എണ്ണം കൂടിക്കൂടി വരുന്നു. ഇതെന്നും അവസാനിക്കുമെന്നതിനെ സംബന്ധിച്ച് കൃത്യമായി ഉത്തരം നൽകാൻ ലോകത്തിലെ ഒരു ശക്തികൾക്കും കഴിയാത്ത ഒരു സാഹചര്യം. വാക്സിൻ കണ്ടുപിടിക്കുന്നതിനെ കുറിച്ചോ പ്രതിരോധ മരുന്നുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചോ ഒന്നും തന്നെ കൃത്യമായ ഒരു ധാരണയില്ലാതെ ഓരോ ദിവസവും ഏറെ ആശങ്കയോടുകൂടിയാണ് നമ്മളൊക്കെ ജീവിക്കുന്നത്. ഒരുപാട് ദുരന്തങ്ങൾ കണ്ടവരാണ് നമ്മളൊക്കെ തന്നെ. പക്ഷെ ആ കാലഘട്ടങ്ങളിലൊക്കെ തന്നെ ഒരാഴ്ചയോ ഒരു മാസമോ കഴിഞ്ഞാൽ അത്തരം ദുരന്ത സാഹചര്യങ്ങളൊക്കെ മാറാറുണ്ട് എങ്കിൽ ഇതുപോലെ ഒരു ദുഃഖകരമായ സാഹചര്യം ഒരിക്കലും ഉണ്ടായിരുന്നു. 18 പ്ലേഗ് ലോകവ്യാപകമായി വന്നപ്പോൾ ഏകദേശം 1,000,000+ ആളുകൾ മരിച്ചു എന്നാണ് അന്ന് കണക്ക് പറഞ്ഞത്. 50 രാജ്യങ്ങളിലാണ് അത് പടർന്നു പിടിച്ചത്. 5 വർഷക്കാലം അത് നീണ്ടു നിന്നു എന്നാണ് ചരിത്രത്തിൽ പറയുന്നത്. ഇപ്പോഴും ലോകത്തിലെ ഇതുമായി ബന്ധപ്പെട്ട കണക്കുകളൊക്കെ പരിശോധിക്കുമ്പോൾ നമുക്കൊക്കെ മനസ്സിനകത്ത് വലിയ പേടിയുണ്ട് എന്ന കാര്യത്തിൽ തർക്കമില്ല. എന്തായാലും അതിശക്തമായ പ്രതിരോധ പ്രവർത്തനങ്ങളുമായി ഈ മഹാദുരന്തത്തെ നമുക്ക് അതിജീവിച്ച് മുന്നോട്ട് പോകാം. സാന്ദർഭികമായി ഞാൻ സൂചിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. എന്തായാലും ഇന്ന് നമ്മളിവിടെ ആദരിക്കുന്നത് പ്രിയപ്പെട്ട കൃഷിയേശ്. ഞാനൊക്കെ കേരളവർമ്മയിൽ ചെല്ലുമ്പോൾ കേരളവർമ്മയിലേക്ക് കൃഷിയേശ് വരുന്ന ഒരു ചിത്രമാണ് എൻ്റെ മനസ്സിലുള്ളത്. അതിൽ നിന്നൊക്കെ വലിയ മാറ്റം വന്ന് ഇന്ന് ഈ പ്രദേശത്തെ ഏറ്റവും ഒരു മാതൃക ചെറുപ്പക്കാരൻ എന്ന വിലക്ക് പ്രിയപ്പെട്ട കൃഷിയേശ് മാറിയിരിക്കുകയാണ്. പ്രത്യേകിച്ച് തരിശായി കിടക്കുന്ന സ്ഥലങ്ങൾ കൃഷി ചെയ്യാൻ നേതൃത്വം കൊടുക്കുക എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് ചെറുപ്പക്കാരെ സംബന്ധിച്ച് ഒരിക്കലും ആരും ചെയ്യുന്നൊരു കാര്യമില്ല. അപ്പം ഞാനടക്കമുള്ള ആളുകളൊക്കെ വലിയ പ്രസംഗങ്ങളൊക്കെ പോയി നടത്തുമെങ്കിലും ഇത്തരം കാര്യങ്ങളൊക്കെ കാണിക്കുന്ന പ്രവർത്തനങ്ങളെ സംബന്ധിച്ചൊക്കെ തന്നെ വ്യത്യസ്തമായ അഭിപ്രായങ്ങളാണ് പലപ്പോഴും ഉണ്ടായിട്ടുള്ളത്. ആവണങ്ങാട്ടി കളരിയിൽ നടന്ന പുരസ്കാര വിതരണ ചടങ്ങിൽ സർവതോഭദ്രം ഓർഗാനിക്സ് കൺവീനർ അഡ്വക്കേറ്റ് ഋഷികേഷ് പണിക്കർക്ക് കാർഷിക ശ്രേഷ്ഠ പുരസ്കാരം DCC വൈസ് പ്രസിഡന്റ് ജോസ് വള്ളൂർ സമ്മാനിച്ചു. ജോസ് വള്ളൂർ അടക്കമുള്ള എല്ലാ പ്രവർത്തകരോടും എന്റെ ഹൃദയംഗമായിട്ടുള്ള എന്റെയും എന്റെ കുടുംബത്തിന്റെയും ഹൃദയംഗമായിട്ടുള്ള നന്ദി അറിയിക്കുകയാണ്. ഇവിടെ പറഞ്ഞു കഴിഞ്ഞു ഒരു പ്രദേശത്തിൻ്റെ മാറ്റത്തിന് വഴിവെച്ച എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനതിൻ്റെ പുറകിൽ നിന്ന് പ്രവർത്തിക്കുന്നുണ്ടെന്ന് മാത്രം എൻ്റെ അനുജനായിട്ടുള്ള ശ്രീ ഋഷികേശ് അദ്ദേഹമാണ് എൻ്റെ ചുക്കാൻ പിടിച്ചുകൊണ്ട് മുമ്പിലേക്ക് പോയിരുന്നത്. അത് മികച്ച രീതിയിൽ ഇതുവരെ അത് കൊണ്ടുപോകാൻ സാധിച്ചിട്ടുണ്ട്. ഇനിയും നല്ല രീതിയിൽ കൊണ്ടുപോകാൻ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാവണം. ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ടല്ല, അല്ലെങ്കിൽ ഒരു കുടുംബത്തിന് വേണ്ടിയിട്ടല്ല, ഒരു സമൂഹത്തിൻ്റെ സമൂലമായിട്ടുള്ള മാറ്റത്തിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലൊരു ആശയം പങ്കിട്ടതും അതിൻ്റെ പുറകിൽ നിന്ന് പ്രവർത്തിക്കുന്നതും. അതിനായിട്ട് ഈ നാട്ടിലെ നല്ലവരായിട്ടുള്ള ചെറുപ്പക്കാരും പ്രായമേറിയവരും എല്ലാവരും അതിൻ്റെ പുറകെയാണ് പ്രവർത്തിക്കുന്നുണ്ട്. ഒരു സംസ്കാരമായിട്ട് മാറട്ടെ, നാളത്തെ നല്ല ഒരു തലമുറയ്ക്കും ആരോഗ്യം പ്രദാനം ചെയ്യുന്ന ഒരു തലമുറ ഉണ്ടാവട്ടെ എന്ന് ഹൃദയപൂർവ്വം ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഇവരുടെ ഇത്രയും നന്മയേറിയ അല്ലെങ്കിൽ ആഴത്തിലുള്ള ആത്മാർത്ഥതയുള്ള ഈ അനുമോദനത്തിന് എൻ്റെ കുടുംബത്തിൻ്റെ പേരിലും എൻ്റെ വ്യക്തിപരമായിട്ടുള്ള പേരിലും ഹൃദയംഗമായിട്ടുള്ള നന്ദി അറിയിക്കുകയാണ്. അതുപോലെ കർഷക കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സിജോ പുലിക്കോട്ടിൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ അഡ്വക്കേറ്റ് എ.യു. രഘുരാമ പണിക്കർ, ആന്റോ തൊറയൻ, ഷൈൻ നാട്ടിക, അശ്വിൻ കൃഷ്ണ, പ്രവീൺ രവീന്ദ്രൻ, റോയ് ആന്റണി, ജെൻസൺ വലപ്പാട്, നവീൻ നന്ദൻ, വിഷ്ണു പ്രകാശൻ എന്നിവർ പ്രസംഗിച്ചു.